നോമ്പുകാലം തുടങ്ങിയപ്പോൾ തന്നെ കലൂർ കറുകപ്പള്ളി റോഡിലെ കടകൾ പതിവ് പോലെ സജീവമായി. വൈകുന്നേരം 3:30 ചൂടാറാതെ പലഹാരങ്ങൾ വാങ്ങാനെത്തുന്നവരുടെ തിരക്ക് തുടങ്ങും. ഇവിടെ ഒത്തിരി ഐറ്റങ്ങൾ കൂടുതൽ വിൽക്കുന്ന റംസാൻ കാലത്ത് ഏറ്റവും കൂടുതൽ സമൂസയാണ്. പിന്നെ ഏറ്റവും ഡിമാൻഡ് സാധനം തലശ്ശേരി പലഹാരം, സമൂസ, ഉന്നക്കായ, ഇറച്ചിപ്പത്തിരി, കോയട, കോയിക്കാൽ, ഈന്തപ്പഴംപൊരി, നല്ല ഐറ്റങ്ങളാണെന്നല്ല 31 ഐറ്റങ്ങളാണ് ഇവിടെ വിൽക്കാറുള്ളത്. പിന്നെ അന്യമതക്കാരും എല്ലാ മതക്കാരും വരാറുണ്ട്, റംസാൻ മുസ്ലിംസ് മാത്രമല്ല. ബേക്കറികളുടെയും പലഹാരങ്ങളുടെയും നീറ്റില്ലമായ തലശ്ശേരിയിൽ നിന്നുള്ള വിഭവങ്ങൾക്ക് ഇക്കുറിയും ആവശ്യക്കാർ ഏറെയാണ്. ഒരു ദിവസം 10-25,000-35,000 രൂപയുടെ സാധനങ്ങൾ വിറ്റഴിക്കുന്നുണ്ട്. പിന്നെ ഒരു ദിവസം പോയാൽ ആളുകൾ അറിഞ്ഞ് കൂടുതൽ കൂടുതൽ ആളുകൾ വരാറുണ്ട്, മേടിക്കാറുണ്ട്, സാധനങ്ങൾ കൊടുക്കാറുണ്ട്. വിലക്കയറ്റങ്ങൾ അധികം കൂട്ടിയിട്ടില്ല, എന്നാലും മീഡിയം ഒരു 50 പൈസ മാത്രം കൂട്ടിയിട്ടില്ല, എന്നാലും ആളുകൾ മേടിച്ചുകൊണ്ടുണ്ട്. തലശ്ശേരി പലഹാരങ്ങളാണ് കൂടുതൽ ഇവിടെ നിന്ന് ചെയ്യണത്തുണ്ട്. കോഴിക്കാലി, മുട്ടബോംബ്, മുട്ടമാല എന്നിങ്ങനെ കൂടുതൽ പോകുന്നു. സമൂസ, കട്ട്ലറ്റ്, കോഴിയട, ഇറച്ചിപ്പത്തിരി, കായ്പോള, ഈന്തപ്പഴം പൊരി, ഉന്നയ്ക്ക, കൈവീശി തുടങ്ങി കണ്ടാൽ തന്നെ വായിൽ വെള്ളം കൂറുന്ന വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ വിഭവങ്ങളുടെ നീണ്ട നിര. ഇവിടുത്തെ ഇറച്ചിപ്പത്തിരിയൊക്കെ സ്പെഷ്യാലിറ്റി ആണ് ഉന്നക്കായി. ഈ ഇറച്ചി ഉന്നക്കായി ഏറ്റവും നല്ലതാണ്. ഇറച്ചിപ്പത്തിരി തലശ്ശേരി സ്പെഷ്യലാണ്, നല്ല സ്വാദാണ്. എല്ലാം കഴിക്കുക. മലബാറികളാണ് ഇവർ നടത്തുന്നത്. നന്നായിട്ട് എല്ലാവരും ഇവിടെ വന്ന് എല്ലാ സാധനങ്ങളും മേടിക്കുന്നുണ്ട്. പല വിഭാഗങ്ങളും പല തരത്തിലുള്ള ഇതുണ്ട്. സമൂസ തന്നെ നല്ല നല്ല സമൂസയാണ്. പിന്നെ അതുപോലെ ഉള്ളിവട, കട്ട്ലേറ്റ് ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. മറ്റുള്ള അപേക്ഷിച്ച് ഇവിടുത്തെ പ്രത്യേകിച്ച് പഴംപൊരി, ഉന്നക്കായൊക്കെ നല്ല ടേസ്റ്റുള്ളതാണ്. നോമ്പു തുറക്കൽ സുഹൃത്ത് സംഘങ്ങൾക്കും കുടുംബസംഘങ്ങൾക്കും ഒക്കെയുള്ള വേദിയാക്കാൻ സൗകര്യമുള്ള ഇടങ്ങളും നഗരത്തിലുണ്ട്. ജോലി തിരക്കിനിടയിലും മതാനുഷ്ഠാനങ്ങൾ മുറതെറ്റാതെ നോക്കുന്നവർക്ക് ഒരു അനുഗ്രഹമാണ് ഇത്തരം സ്ഥലങ്ങൾ. വീട്ടിലാവുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇന്നത്തെ പണ്ടത്തെ പോലെയല്ല, ആളുകൾക്ക് തിരക്ക് കൂടുതലാണ്, വീട്ടിലുള്ള അസൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തുകൂടാനൊക്കെ സൗകര്യം ഇത്തരത്തിലുള്ളൊരു പാർട്ടി സ്പേസാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ആകുന്നത്. നോമ്പു തുറക്കെ നാടൻ വിഭവങ്ങൾക്ക് തന്നെയാണ് ഇപ്പോഴും പ്രിയമെങ്കിലും വിപണി പക്ഷേ കീഴടക്കിയിരിക്കുന്നത് വിദേശ പഴങ്ങളാണ്. ചിലി, ഓസ്ട്രേലിയ, ചൈന എന്നിവിടങ്ങളിൽ നിന്നെല്ലാമുള്ള ആപ്പിളുകൾ, ദക്ഷിണാഫ്രിക്കയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള ഓറഞ്ചുകൾ, ജോർദാനിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നുമുള്ള മുന്തിരികൾ, മലേഷ്യയിൽ നിന്നുള്ള റാംബൂട്ടാൻ തുടങ്ങി പഴവിപണിയിൽ ഒരു ലോക സംഗമം തന്നെ നടക്കുന്നു. ഈ നോയമ്പ് സീസൺ എന്ന് പറയുമ്പോൾ ആൾക്കാർ പുതുമയാണ്, അതായത് പൈസ വിഷയമല്ലേ. പുതുമ എന്ന് പറയുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള സാധാരണ ഫ്രൂട്ട്സ് അവരിപ്പോഴും കഴിക്കുന്നതാണ്, പുതുമയാണ് നോക്കുന്നത്. ഇപ്പോൾ ചെറി എന്ന് പറയുമ്പോൾ USA ചെറി, ഡ്രാഗൺ ഫ്രൂട്ട്, പുതുമയാണ് ആൾക്കാർ നോക്കുന്നത്. പ്രധാനപ്പെട്ടത് ചിലിയുടെ ഗ്രേപ്സ്, ആഫ്രിക്കൻ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ അമേരിക്കൻ്റെ പ്ലംസ്, ഗ്രേപ്സ്, പിന്നെ ഗൾഫ് രാഷ്ട്രങ്ങളിലെ മിക്ക സ്ഥലങ്ങളിലെയും ഈന്തപ്പഴം, കാരക്ക, ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. പ്രത്യേകിച്ച് മട്ടാഞ്ചേരിൽ പാലസ് റോഡിൽ അത് പുറത്തു നിന്നൊക്കെ ആളുകൾ വന്നിട്ട് ഇവിടെ വന്ന് സാധനങ്ങൾ ഞങ്ങളെ ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആപ്പിളും മുന്തിരിയും എത്തുന്നത് കുറഞ്ഞതാണ് വിപണിയിൽ വിദേശ പഴങ്ങൾക്ക് സ്വാധീനം കൂടാൻ കാരണം. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി. നോമ്പുകാലത്ത് മതമൈത്രിയുടെ പുതിയ മാതൃകയായി ഒരു കൂട്ടം സ്കൂൾ കുട്ടികൾ. ക്ലാസ്സിലെ മുസ്ലിം വിദ്യാർത്ഥികൾ നോമ്പു നോക്കുന്നത് കണ്ട് കൂടെ നോമ്പെടുക്കുകയാണ് ആലപ്പുഴ SDV സ്കൂളിലെ ഒരു ക്ലാസ് മുഴുവൻ. ആലപ്പുഴ SDV ബോയ്സ് സ്കൂളിലെ 7A ക്ലാസ്. ആകെയുള്ള 55 കുട്ടികളിൽ 9 പേർ ഇസ്ലാം മത വിശ്വാസികൾ. റംസാൻ കാലത്ത് ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് ഈ 9 കുട്ടികൾ നോമ്പ് പിടിക്കുന്നത് കണ്ടാണ് മറ്റ് മതവിശ്വാസികളായ കൂട്ടുകാരും ഒപ്പം നോമ്പെടുക്കാൻ തീരുമാനിച്ചത്. ആദ്യം മുന്നിട്ടിറങ്ങിയത് 2-3 പേരായിരുന്നെങ്കിലും പിന്നീട് നോമ്പെടുക്കുന്നവരുടെ അംഗബലം കൂടി. റംസാന് തൊട്ടു മുമ്പത്തെ ദിവസം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ച് നോമ്പെടുക്കാനാണ് തീരുമാനം. കുട്ടികൾ നോമ്പെടുക്കുന്ന കാര്യവുമായി രംഗത്ത് വന്നപ്പോൾ മാതാപിതാക്കളിൽ പലരും ആദ്യം അല്പം ആശങ്കപ്പെട്ടു. എന്നാൽ അധ്യാപകർ ഇവർക്ക് പൂർണ്ണ പിന്തുണ നൽകി. അവരെല്ലാവരും നല്ല കഠിനമായ വ്രതത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള കുട്ടികളും കൂടെ വന്ന് അപ്പോൾ അത് കണ്ടിട്ട് അവർ ചോദിച്ചു ഞങ്ങളോട് ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ അതിന് സമ്മതം കൊടുത്തു. ആദ്യമായിട്ടായതുകൊണ്ട് അവർക്കൊരു വലിയ ക്ഷീണം അനുഭവപ്പെട്ടില്ലെങ്കിലും രക്ഷിതാക്കൾക്കൊക്കെ ഒരു ആശങ്കയുണ്ട്. എങ്കിലും അവർ നന്നായിട്ട് സഹകരിക്കുന്നതുകൊണ്ട്
ഈ കാര്യം നന്നായിട്ട് പോകുന്നുണ്ട്. കൂട്ടുകാരോടൊപ്പം അടുത്തുള്ള പള്ളിയിൽ പോയാണ് ഇവർ നോമ്പ് തുറക്കുന്നത്. വ്രതശുദ്ധിയുടെ പുണ്യം തങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ടെന്ന് ഈ വിദ്യാർത്ഥികളുടെ വാക്കുകൾ. രാവിലെ 3:30 5 മണിക്ക് വാങ്ങി കുളിക്കുന്നതിന് മുമ്പ്, പിന്നെ വൈകിട്ട് 6:52 കഴിഞ്ഞ് വാങ്ങി കുളിച്ചു കഴിഞ്ഞു, അത് കഴിഞ്ഞ് നോമ്പ് തുറക്കും. 6:52 വാങ്ങി കുളിക്കത്തില്ല, അത് കഴിയുമ്പോൾ നോമ്പ് തുറക്കും. കൂട്ടുകാരൻ ഫറൂഖ് അവൻ എടുത്ത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്. അവൻ പറഞ്ഞ് നല്ലൊരു കാര്യം പ്രവൃത്തിയായതുകൊണ്ട് അവൻ്റെ കൂടെ എടുക്കാൻ തയ്യാറെന്ന് വെച്ച്. കൂട്ടുകാരൊക്കെയാണ് അവർ നോയമ്പ് എടുക്കുന്നത്. ഞാൻ ചോദിച്ച് ഇതെങ്ങനെയാ നോയമ്പ് എടുക്കുന്നത്, അപ്പൊ അത് ചൊല്ലുന്നൊക്കെ എഴുതി കൊണ്ടുപോയി അങ്ങനെ ചൊല്ലി. തുടർന്നുള്ള വർഷങ്ങളിലും റംസാൻ കാലത്ത് നോമ്പെടുക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. സൗഹൃദത്തിന്റെ പുസ്തകത്തിൽ മതമൈത്രിയുടെ പുതിയ പാഠം എഴുതി ചേർക്കുകയാണ് ഈ 7-ാം ക്ലാസ്സുകാർ. ക്യാമറമാൻ രാജേഷ് തകഴിയോടൊപ്പം അഞ്ജു രഞ്ജിത്, ഏഷ്യാനെറ്റ് ന്യൂസ്, ആലപ്പുഴ. വിദ്യാർത്ഥികൾ തന്നെ തയ്യാറാക്കിയ ഹ്രസ്വചിത്രങ്ങൾ പ്രദർശിപ്പിച്ചായിരുന്നു ഉദ്ഘാടനം. വിദ്യാർത്ഥികൾ തന്നെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച 4 ഹ്രസ്വചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ നടത്തിയ സംസ്ഥാനതല മത്സരത്തിൽ 1-ാം സ്ഥാനം നേടിയ എക്സിബിറ്റാണ് പ്രദർശിപ്പിച്ച ചിത്രങ്ങളിലൊന്ന്. അഭിഷേക് കെ സംവിധാനം ചെയ്ത ചിത്രം ആധുനിക കലാരൂപങ്ങളെ പരിഹസിക്കാനുള്ള നമ്മുടെ പൊതു സ്വഭാവത്തെ ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പൊടിയോടെ പരിശോധിക്കുന്നു. അത് മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ തന്നെയാണ് കാണിക്കുന്നത്. ഈ മരം ഒളിഞ്ഞിരിക്കുന്നത് അതാണ് മനസ്സിലായത്. അതാണ് ഈ ഗ്ലോബലൈസേഷൻ, ഇൻഡിവിഡ് ഗ്ലോബലൈസേഷൻ. എടാ ഈ ഇങ്ങനെ കാര്യങ്ങളോ ഇനി നമ്മൾ ശ്രദ്ധിച്ചു നോക്കി ഈ ഓരോ ഭാഗങ്ങളും അമ്മ കൂടുതൽ കുത്തും തോന്നി എല്ലാം കൂടി ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും ഇതാണ് ഗ്ലോബലൈസേഷൻ. ഓ ഗ്ലോബലൈസേഷൻ അല്ല ഈ വനനശീകരണത്തിന്റെ ഭാഗമായിട്ട് വനനശീകരണം. അഭിഷേകിന്റെ തന്നെ സ്നഫ് എന്ന ചിത്രവും പ്രദർശിപ്പിച്ചു. നാം കണ്ടതും കാണാതെ പോയതും കണ്ടിട്ടും കാണാത്ത മട്ടിൽ പോയതുമായ എല്ലാ സാമൂഹ്യ കാഴ്ചകളിലേക്കും തിരിച്ചുപിടിച്ച കണ്ണാടിയാണ് ഈ ചിത്രം. ഇതിലിപ്പോ ഞങ്ങള് ആദ്യത്തെ സിനിമയില് സ്നഫിൽ കാണിച്ചേക്കണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വലിയ അങ്ങനെ വലിയൊരു ഫ്രെയിമിലേക്ക് പോകാണ്ട് ഒരാളുടെ ഒരു ദിവസത്തെ ജീവിതം, അതിൽ നടക്കുന്ന കാര്യങ്ങൾ എക്സാജറേഷൻസ് ഒന്നും ഇല്ലാണ്ട് ക്ലീൻ ആയിട്ട് അങ്ങനെ തന്നെ ചിത്രീകരിച്ച് കാണിക്കാനുള്ളൊരു ശ്രമമായിരുന്നു സ്നഫ്. അതായത് അങ്ങനെ തന്നെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചേർക്കാണ്ട് ഒരു ജീവിതത്തിൽ എന്തൊക്കെ നടക്കാം, അതിപ്പോൾ മോശമായാലും നെഗറ്റീവ്സ് ആയാലും പോസിറ്റീവ് ആയാലും അത് അങ്ങനെ തന്നെ എടുത്ത് കാണിക്കുകയാണ് സ്നഫിലൂടെ. അല്ലാതെ വേറൊരു കാര്യം കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് തോട്ട്സുള്ള ആൾക്കാരല്ല, ആരും കംപ്ലീറ്റ് ആയിട്ടും പോസിറ്റീവ് തോട്ട്സും ഉള്ള ആൾക്കാരല്ല. അതായത് എല്ലാവർക്കും രണ്ടും ഉണ്ടാവും, ഓരോ ടൈമിൽ ഓരോ സിറ്റുവേഷൻസാണ് എല്ലാ പോസിറ്റീവും നെഗറ്റീവും കൊണ്ടുവരിക എന്നുള്ളൊരു കൺസെപ്റ്റാണ് സ്നഫിൽ കാണിച്ചത്. രണ്ടാമത് എക്സിബിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൽ കാണിച്ചേക്കണമെന്ന് വെച്ചാൽ ഒരു പെയിൻറ്റിങ് 3 പേര് വന്നിട്ട് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുക, അത് ആ പെയിൻറ്റിങ് തല തിരിച്ചാണ് വെച്ചേക്കണേ. ഇത് കണ്ടിട്ട് ഇവർ ഗ്ലോബലൈസേഷനാണ് വനനശീകരണമാണ് ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ പറയുക. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ അത് തല തിരിച്ച് വെച്ചേക്കണ ഒരു പെയിൻറ്റിങ് ആയിരുന്നു. ഇത് ഒരു പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലല്ല എന്തിൻ്റെ കാര്യത്തിലായാലും ഒരു അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ അതിന് ക്രിറ്റിസൈസ് ചെയ്യാൻ ആർക്കും പറ്റും. അത് കറക്റ്റ് പെയിൻറ്റർ അല്ലെങ്കിൽ ചെയ്യണ ആൾ എന്താണോ വിചാരിച്ചിരിക്കുന്നത് അത് കറക്റ്റായിട്ട് പ്രേക്ഷകരിൽ അല്ലെങ്കിൽ ഓഡിയൻസിൽ എത്തുമ്പോഴാണ് അത് ഫുൾഫിൽ ആവുക, അതിൻ്റെ ഒരു ലക്ഷ്യം ഫുൾഫിൽ ആവുക. ആ ഒരു തീമാണ് എക്സിബിറ്റിൽ കാണിച്ചിരിക്കുന്നത്. സഫ്വാസ് ബാവയുടെ ഗുഡ് മോർണിംഗ് പഠിച്ച കലാലയത്തിലേക്ക് തിരിച്ചെത്തുന്ന വിദ്യാർത്ഥിയുടെ കഥ പറയുന്നു. താൻ ഒരിക്കലും ക്യാമ്പസ് ജീവിതം ആസ്വദിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്ന ഇയാൾക്ക് 2-ാം വരവിലുണ്ടാകുന്ന തിരിച്ചറിവുകളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഒരു പൂർവ്വ വിദ്യാർത്ഥി തന്റെ കോളേജിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ അവിടെ ഒരു നിമിഷം അവനുണ്ടാവുന്ന ഒരു ഓർമ്മയാണ് ഈ 23 മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമ. ഒരു സ്വവർഗാനുരാഗിയുടെ അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന ചിത്രമായ ആകാശമിഠായി സംവിധാനം ചെയ്തിരിക്കുന്നത് സജാസ് റഹ്മാനാണ്. ആ ആവശ്യം എന്നെ ഒരുപാട് തെറ്റിലേക്ക് നയിച്ചു. പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടായിട്ടില്ല. അപ്പോൾ മനസ്സിലായി ജീവിതത്തിൽ അവസരങ്ങൾ രണ്ടാമതുണ്ടാവുകയില്ല എന്ന്. ഇത് ബഡ്ജറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ എറണാകുളം ശരിക്കും ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് ഒരു കാശ് ഒപ്പിക്കാൻ വേണ്ടി. പാർക്കിലും കടകളിലും എല്ലാം കയറി അങ്ങനെ ഒരു ജനങ്ങളിൽ നിന്നൊരു സംഭരിച്ചൊരു ഇതാണ് ഈ ഒരു സിനിമ. ശരി, ജനങ്ങളുടെയാണ് ഈ സിനിമ. സിനിമയോടുള്ള താല്പര്യം വളർത്തുക എന്നതിനുമുപരി വിദ്യാർത്ഥികളുടെ ക്രിയാശേഷി കൂട്ടാനും കൂട്ടായ്മ വളർത്താനുമൊക്കെ ഈ സംരംഭങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്ന് അധ്യാപകർ പറയുന്നു. അപ്പോൾ ഒരുപക്ഷേ ഈ കേരളത്തിലെ സിനിമാ രംഗത്തേക്ക് ഏറ്റവും അധികം പ്രതിഭകളെ കൊടുത്തിട്ടുള്ള ഏക ക്യാമ്പസ് ഈ മഹാരാജാസ് കോളേജാണ്. എൻ്റെ പുറകിൽ എൻ്റെ സൈഡിൽ നിൽക്കുന്ന ഇന്നിപ്പോൾ കുറച്ച് മുമ്പ് സംസാരിച്ച എല്ലാവരും ഒരുപക്ഷെ ഒരു അടുത്ത 10-ോ 15-ഓ വർഷത്തിനകം ഇതുപോലെയൊക്കെ എത്തുമെന്നാണ് എൻ്റെയും ഞങ്ങളെല്ലാവരുടെയും പ്രതീക്ഷ. സാഹിത്യ സാംസ്കാരിക രംഗത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള മഹാരാജാസ് കോളേജ് ഇനിയും
ആ വഴി പിന്തുടരുമെന്ന് ഈ ചിത്രങ്ങൾ തെളിയിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.